ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വ്ലോഗിലേക്ക് സ്വാഗതം. ഇനി മഴക്കാലമാണ് വരാൻ പോകുന്നത്. നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വ്ലോഗിൽ പറയുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ സ്പീഡാണ്. ഇത് നമ്മൾ വളരെയധികം കൺട്രോൾ ചെയ്യണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നത്തെ പോലെ നമുക്ക് നല്ല മഴയത്ത് നമുക്ക് ഡ്രൈവ് ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടെ വിഷൻ ക്ലിയർ ആവുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മഴയുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ദൂരക്കാഴ്ചകൾ കിട്ടുകയില്ല. ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? സ്പീഡ് കുറച്ച് മെല്ലെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക. വലിയൊരു സ്പീഡിലല്ല നിങ്ങൾ ഡ്രൈവ് ചെയ്യേണ്ടത്. ഒരു മീഡിയം സ്പീഡിൽ നിങ്ങൾ പതിവിലും പോകുന്നതിലും സ്പീഡ് കുറച്ച് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം. ഇത് ജനറലി എല്ലാവരും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാവർക്കും അറിയാം വേഗത്തിൽ പോകാൻ കഴിയില്ല എന്ന്. ഇനി നിങ്ങൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് തൊട്ട് മുമ്പിലൊരു വാഹനം കണ്ടു എന്ന് വിചാരിക്കാം. അങ്ങനെ വാഹനം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ തന്നെ പോകുന്ന ശീലം ചില ആളുകൾക്കുണ്ട്. അതായത് ബാക്ക് പിടിച്ച് ഇങ്ങനെ പോകും. അങ്ങനെ ഒരിക്കലും പോകരുത് ഈ മഴക്കാലത്ത്. കാരണം 2-3 കാരണങ്ങളുണ്ട്. ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം ഞാൻ ആദ്യം പറയാം. നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ചളിയൊക്കെ ഉള്ള റോഡിലേക്ക് എത്തിയെന്ന് വിചാരിക്കാം. അങ്ങനെ പോകുമ്പോൾ തൊട്ട് മുന്നിലുള്ള വണ്ടി ചളിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നീട് മുന്നിലുള്ള വണ്ടിയുടെ ടയർ തിരിയുന്ന സമയത്ത്, അതായത് ബാക്ക് ടയർ തിരിയുന്ന സമയത്ത് ആ ചളി നേരെ തെറിച്ച് നമ്മുടെ വണ്ടിയുടെ വിൻഷീൽഡ് ഗ്ലാസ്സിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കുറച്ച് സമയത്തേക്ക് ഒന്നും കാണാൻ പറ്റാത്ത ഒരവസ്ഥ വരും. കാരണം ആ ചളിയൊക്കെ നമ്മുടെ വിൻഷീൽഡ് ഗ്ലാസ്സിലുണ്ടാവും. നിങ്ങൾ വിചാരിക്കും പെട്ടെന്ന് വൈപ്പർ ഇട്ടാൽ ഓക്കെ ആവില്ല. അത്ര പെട്ടെന്നൊന്നും ഓക്കെ ആവില്ല. ചിലപ്പോൾ കുറച്ച് സമയത്തേക്കെങ്കിലും നമുക്ക് ഒന്നും കാണാത്ത ഒരവസ്ഥ വരും. ആ ഒരു സമയത്ത് നിങ്ങൾ പരിഭ്രമിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി നേരെ ചെന്ന് മുട്ടുന്നത് തൊട്ട് മുന്നിലുള്ള വണ്ടിക്കായിരിക്കും. അപ്പോൾ മുന്നിലുള്ള വണ്ടിയുടെ ബാക്ക് ടയറിൽ നിന്നുള്ള ചെളി നിങ്ങളുടെ വിൻഷീൽഡ് ഗ്ലാസ്സിൽ തെറിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് അടുപ്പിച്ച് പോകുന്ന ശീലം ഒഴിവാക്കുക. അതൊരു കാരണം, അടുപ്പിച്ച് പോകണ്ട എന്ന് പറയുന്നതിന്. ഇനി മറ്റൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന ആ ഒരു ഡിസ്റ്റൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മഴക്കാലത്ത് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഗ്രിപ്പ് റോഡിൽ കിട്ടുകയില്ല. നിങ്ങൾ വിചാരിക്കും ഞാൻ ബ്രേക്ക് ചെയ്ത് നിർത്തും, എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, ഞാൻ നല്ല എക്സ്പേർട്ടാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷേ റോഡിൻ്റെ ഗ്രിപ്പ് ഡിഫറെൻ്റ് ആയിരിക്കും. മഴയുള്ള സമയത്ത് ചിലപ്പോൾ റോഡിൽ ഓയിൽ ഉണ്ടാവാം. നിങ്ങൾ വിചാരിച്ച സ്ഥലത്ത് നിങ്ങൾക്ക് നിർത്താൻ പറ്റിയെന്ന് വരില്ല. സ്ലിപ്പായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് പറ്റും? തൊട്ട് മുന്നിലൊരു വണ്ടിയുണ്ട്, നിങ്ങൾ വിചാരിക്കും ഞാൻ അടുത്തെത്തുമ്പോൾ നിർത്തുന്നു, അവിടെ നിന്ന് നിങ്ങൾ ബ്രേക്ക് ചെയ്തു. പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ചാലും കുറച്ച് മുന്നിലായിട്ടായിരിക്കും ചിലപ്പോൾ വണ്ടി നിൽക്കുക. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. ബ്രേക്ക് ചെയ്യുമ്പോൾ കുറച്ച് മുന്നേ പ്ലാൻ ചെയ്ത് ചെയ്യുക. അടുത്ത് കൊണ്ടുപോയിട്ട് ബ്രേക്ക് ചെയ്യാൻ നിൽക്കരുത്. മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഷോർട്ട് ഡ്രൈവിംഗ് ടിപ്സുകൾ, അതായത് 1 മിനിറ്റിൽ താഴെയുള്ള ഡ്രൈവിംഗ് ടിപ്സുകളൊക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സജീഷ് ഗോവിന്ദൻ എന്ന എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ കാർ ആക്സസറീസുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണം, പുതിയ പ്രോഡക്റ്റുകളെ കുറിച്ചിട്ടൊക്കെ അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ സ്പെഷ്യലായി ബൈ സജീഷ് ഗോവിന്ദൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുക. പ്രോഡക്റ്റ് റിവ്യൂസ് ആണ് അതിനകത്ത് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ ട്രാവൽ ആൻഡ് ഷോർട്ട് ഫിലിംസ് ഒക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ജേണി വിത്ത് സജീഷ് ഗോവിന്ദൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ കാണുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ കണ്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വണ്ടിയുടെ ടയറുകൾ ഒന്ന് ചെക്ക് ചെയ്യുക. നല്ലോണം തേഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടയറിൻ്റെ കണ്ടീഷൻ മോശമായിട്ടുണ്ടെങ്കിൽ ടയറുകൾ മാറ്റി പുതിയ ടയർ ഫിറ്റ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം തേഞ്ഞു പോയ ടയറൊക്കെ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് റോഡിലുള്ള ഗ്രിപ്പ് നന്നേ കുറയും, ഡ്രൈവ് ചെയ്യാൻ വളരെ പാടായിരിക്കും. അപ്പോൾ ടയർ നോക്കുക, ടയറിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണലി ചെക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യുക. ഓക്കെ ആണോ എന്ന് നോക്കുക. ഓക്കെ അല്ലെങ്കിൽ ടയർ മാറ്റുക. വെരി ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണിത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള സമയത്ത്, അതായത് മഴയത്ത് സഡൻ ബ്രേക്കിംഗ് മാക്സിമം ഒഴിവാക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു തന്നെയാണ്, ഉദ്ദേശിച്ച സമയത്ത് ഉദ്ദേശിച്ച സ്ഥലത്ത് നിർത്താൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ സഡൻ ബ്രേക്കിംഗ് ഒഴിവാക്കുക. നല്ല സ്പീഡിൽ പോയി ബ്രേക്ക് ചെയ്യുന്ന ശീലം പല ആളുകൾക്കുമുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് വെട്ടിച്ചൊക്കെ പോകുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾ മഴക്കാലത്തെങ്കിലും അതൊന്നും ചെയ്യാതിരിക്കുക.
നോർമലി സഡൻ ബ്രേക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു ബ്ലോഗ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അതൊന്നും പറയാത്തത്. സഡൻ ബ്രേക്ക് ചെയ്യുമ്പോൾ ഹസാർഡ് ലൈറ്റ് ഓൺ ആക്കിയിരിക്കണം. മഴക്കാലത്ത് അങ്ങനെ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക, മെല്ലെ പോവുക, ശ്രദ്ധിച്ചു പോവുക. ഇനി പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല മഴയത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ ഹെഡ് ലൈറ്റ് ഓൺ ആക്കി വെക്കുക. അങ്ങനെ ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ വിഷൻ നിങ്ങൾക്ക് കിട്ടും. മറ്റുള്ള വണ്ടികൾക്ക് നിങ്ങളെ മനസ്സിലാക്കാനും ഒക്കെ കഴിയും. പക്ഷേ തെറ്റായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹസാർഡ് ലൈറ്റ് ഓൺ ചെയ്ത് മഴക്കാലത്ത് ഡ്രൈവ് ചെയ്യുക എന്നുള്ളത്. ഞാനിപ്പോൾ പലപ്പോഴും റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് കാണാറുണ്ട്, ഹസാർഡ് ലൈറ്റ് പലരും ഓൺ ചെയ്തിട്ടിട്ടുണ്ടാവും. എന്താണ് ഹസാർഡ് ലൈറ്റ് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഫോർ ഇൻഡിക്കേറ്റർ എന്നൊക്കെ നമ്മൾ പറയും അല്ലേ. അത് ഓൺ ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ 4 ലൈറ്റും ഇങ്ങനെ മിന്നിക്കൊണ്ടേയിരിക്കും, ബ്ലിങ്ക് ആയിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ലൈറ്റ് ഓൺ ചെയ്തിട്ട് മഴക്കാലത്ത് ഡ്രൈവ് ചെയ്യുന്ന ഒരുപാട് ആളുകളെ കാണാറുണ്ട്. നിങ്ങൾ ശരിക്കും പഠിക്കുക, കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നേ പഠിക്കുക. തെറ്റായ കാര്യമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റണ്ണിങ്ങിൽ ഒരിക്കലും ഹസാർഡ് ലൈറ്റ് ഓൺ ചെയ്യാറില്ല നോർമലി. അത് മനസ്സിലാക്കുക. ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് എപ്പോഴും ഹസാർഡ് ലൈറ്റ് ഓൺ ചെയ്യരുത്. നിങ്ങളൊരു പക്ഷേ ഹസാർഡ് ലൈറ്റ് ഓൺ ചെയ്തിട്ടാണ് പോകുന്നതെങ്കിൽ വളരെ ദൂരത്തുനിന്ന് വരുന്ന ഒരാൾ വിചാരിക്കും ബ്രേക്ക് ഡൗൺ ആയിട്ട് അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ് എന്ന്. ആ കാൽക്കുലേഷനിലായിരിക്കും ചിലപ്പോൾ അയാൾ ഡ്രൈവ് ചെയ്ത് വരിക. അതുകൊണ്ട് ഒരു കാരണവശാലും ഹസാർഡ് ലൈറ്റ് ഓൺ ചെയ്ത് ഡ്രൈവ് ചെയ്യരുത്. നിങ്ങൾക്ക് ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഹെഡ് ലൈറ്റ് ഓൺ ചെയ്തിട്ട് പോകാം. ശ്രദ്ധിക്കുക, ഈ കാര്യം പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റായ രീതിയിലാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ കാര്യം എടുത്തു പറഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, നമ്മുടെ വിൻഷീൽഡ് ഗ്ലാസ് എപ്പോഴും ക്ലീൻ ആയിക്കൊണ്ടേയിരിക്കണം അല്ലേ, ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ വൈപ്പേഴ്സ് വേണം. അതിന് വൈപ്പർ നമ്മളെ വണ്ടിയിലുണ്ട്. വൈപ്പർ എങ്ങനെയാണ് ഓൺ ആക്കുന്നതെന്ന് അറിയാമെന്ന് വിചാരിക്കുന്നത്. അതൊക്കെ വളരെ ഡീറ്റെയിൽ ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. വൈപ്പർ വർക്കിംഗ് ആണോ എന്നൊന്ന് ഉറപ്പ് വരുത്തുക. ചില സമയത്ത് വൈപ്പർ ഓൺ ചെയ്യുമ്പോൾ ഭയങ്കര സൗണ്ട് കേൾക്കും, കറ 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 സൗണ്ട് വരുന്നുണ്ടാവും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അതിൻ്റെ ബ്ലേഡ് ഒന്ന് ചെക്ക് ചെയ്യുക. കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ലൊരു ബ്ലേഡും കാര്യങ്ങളൊക്കെ അതിന് ഫിറ്റ് ചെയ്യുക. കൃത്യമായിട്ട് സർവീസ് സെൻ്ററിൽ കാണിച്ചിട്ട് വൈപ്പറിൻ്റെ വർക്കിംഗ് ഓക്കെ ആണോ എന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങൾക്ക് പേഴ്സണലി മനസ്സിലാകുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തുക ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി മറ്റൊരു കാര്യം, എല്ലാവർക്കും ഇപ്പോൾ മനസ്സിൽ വരുന്ന ഒരു കാര്യം ഉണ്ടാവും. അതായത് ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഫോഗ് വരുന്നു, എന്ത് ചെയ്യണം? ഫോഗ് വരുന്ന സമയത്ത് ഫോഗ് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ബട്ടൺ ഉണ്ട്, വണ്ടിയിൽ തന്നെ ഉണ്ട്. സെലക്ടർ സ്വിച്ച് നിങ്ങൾ നോക്കുക. AC കൺട്രോൾ ചെയ്യുന്ന സ്വിച്ച് ഉണ്ട്. ആ സെലക്ടർ സ്വിച്ച് ലാസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ നോക്കുക. അത് ഫോഗ് മാറാനുള്ള ഓപ്ഷനാണ്. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഡീറ്റെയിൽ ബ്ലോഗ് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ കാര്യമായിട്ട് പറയാത്തത്. ഇനി സൈഡ് ഗ്ലാസ്, റിയർ വ്യൂ മിറേഴ്സൊക്കെ ഇടയ്ക്ക് ക്ലീൻ ചെയ്യുക. അതിൽ ഫോഗ് വരുന്നുണ്ടെങ്കിൽ അതിൽ ഒട്ടിക്കാനുള്ള ഒരു സ്റ്റിക്കർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത്തരം സ്റ്റിക്കറുകൾ വാങ്ങിച്ച് ഒട്ടിച്ചു കഴിഞ്ഞാൽ റിയർ വ്യൂ ഗ്ലാസിൻ്റെ വിഷൻ ക്ലിയർ ആവും, അവിടെ മൂടൽ ഉണ്ടാവുകയില്ല. അത്തരം സ്റ്റിക്കറുകളൊക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അത് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഗ്ലാസ്സിൽ കുറച്ച് ഭാഗം മാത്രം ഒട്ടിക്കാം, ഫുള്ളല്ല, ജസ്റ്റ് ഒരു റൗണ്ടൊക്കെ മാത്രം ഒട്ടിക്കാം. അങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞാൽ കാഴ്ച നിങ്ങൾക്ക് ക്ലിയർ ആവും, മൂടൽ വരികയില്ല. ചെറിയ ചെറിയ റൗണ്ട് ക്ലിയർ വിഷൻ കിട്ടുന്ന സ്റ്റിക്കേഴ്സൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മളുടെ ഗ്ലാസ്സുകൾ ഇടയ്ക്ക് കയറ്റുകയും അതേപോലെ തന്നെ താഴ്ത്തുകയും ചെയ്യുക, അതിനകത്ത് മൂടലൊക്കെ വരുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് മെല്ലെ സുരക്ഷിതമായി ഡ്രൈവ് ചെയ്ത് പോവുക. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാത്രം പെർഫെക്റ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്താൽ പോരാ, റോഡിലുള്ള മറ്റാളുകളും പെർഫെക്റ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യണം, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവരും മനസ്സിലാക്കട്ടെ, അറിയാത്തവർ കാര്യങ്ങളൊക്കെ അറിയട്ടെ. എന്തായാലും സുരക്ഷിതമായ രീതിയിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ സജീഷ് ഗോവിന്ദൻ. താങ്ക്